കരിയർ സംബന്ധമായ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഇന്ത്യൻ നേവി ഓഫീസേഴ്സ് ആകാൻ എങ്ങനെയാകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുന്നു. ഇന്ന് ഞാൻ നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് ഇന്ത്യൻ നേവി ഓഫീസർ ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷയെക്കുറിച്ചാണ്. ഐനെറ്റ് എന്നാണ് അതിന്റെ പേര്. ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റ്, ഐനെറ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പരീക്ഷയെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്നത് അതിന്റെ പ്രായപരിധി എന്താണ്, യോഗ്യത എന്താണ്, എത്ര മണിക്കൂർ പരീക്ഷയായിരിക്കും, എത്ര വിഷയങ്ങൾ ഉണ്ടായിരിക്കും എന്നൊക്കെ തുടങ്ങിയ ചോദ്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. 19 മുതൽ 24 വയസ്സ് വരെ ഉള്ള പ്രായപരിധിയുള്ള ആളുകൾക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. 19 മുതൽ 24 വയസ്സ് വരെ. ഇത് കുറെ ബ്രാഞ്ചുകളുണ്ട്. അതിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പൊതുവായി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില ബ്രാഞ്ചുകളും ആൺകുട്ടികൾക്ക് മാത്രമായി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില ബ്രാഞ്ചുകളും ഉണ്ട്. അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വരാം. ഇതിന്റെ പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത് 10+2 ഇവയിലെല്ലാം 60% മാർക്കുകൾ ഉണ്ടായിരിക്കണം. അത് കൂടാതെ ഏത് ബിരുദത്തിനായാലും 60% മാർക്ക് ഉണ്ടായിരിക്കണം. ചില പ്രത്യേക വിഭാഗങ്ങൾക്ക്, ചില പ്രത്യേക കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷിനും 60% മാർക്ക് +2 തലത്തിൽ വാങ്ങിച്ചിരിക്കണം. ഇതാണ് അതിന്റെ യോഗ്യത. ഇനി നമുക്ക് അതിന്റെ എഴുത്ത് പരീക്ഷയിലേക്ക് വന്നാല് 4 വിഷയങ്ങളിലാണ് എഴുത്ത് പരീക്ഷ ഉള്ളത്. ഇംഗ്ലീഷ്, ജനറൽ നോളജ്, റീസണിങ് ആൻഡ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, ജനറൽ സയൻസ് ആൻഡ് മാത്തമാറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ്. ഇങ്ങനെ 4 വിഷയങ്ങളിലാണ് പരീക്ഷയുള്ളത്. ഓരോ വിഷയത്തിനും 25 ചോദ്യങ്ങളാണുള്ളത്. ഒരു ചോദ്യത്തിന് 4 മാർക്ക് വെച്ച് ഒരു വിഷയത്തിനുള്ള പരമാവധി മാർക്ക് 100. 4 വിഷയത്തിനും കൂടി 400 മാർക്കാണ് പരമാവധി ഈ പരീക്ഷയിൽ ലഭിക്കുന്നത്. എന്നാൽ ഉത്തരം തെറ്റിപ്പോയാൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ തെറ്റായാൽ 1 മാർക്ക് നെഗറ്റീവായിട്ട് പോകും. ഇതിന് 2 മണിക്കൂറാണ് ഈ പരീക്ഷയുടെ ദൈർഘ്യം. ഇതാണ് ഐനെറ്റിന്റെ പരീക്ഷയെക്കുറിച്ചുള്ള പൊതുവായ ഒരു വിലയിരുത്തൽ. ഇനി നമുക്ക് പൊതുവായിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സർവീസസ് ഏതൊക്കെയാന്ന് നോക്കാം. ആദ്യത്തത് SSC നേവൽ ആർമെന്റ് ഇൻസ്പെക്ഷൻ കേഡർ, NAIC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടും. ഇവരുടെ ജോലി എന്ന് വെച്ചാൽ ആയുധങ്ങളുടെ പരിശോധന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലായിരിക്കും ഇവരെ ബന്ധപ്പെടുന്നത്. അപ്പം ഇവരുടെ യോഗ്യത എന്ന് പറയുന്നത് ബി ടെക്കിൽ 60% മാർക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ ഫിസിക്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയാലും അവർക്ക് ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് SSC ലോജിസ്റ്റിക് എന്ന് പറയും. ലോജിസ്റ്റിക് എന്ന് പറയുന്നത് പേര് പോലെ തന്നെ പ്ലാനിങ് സപ്ലൈ ചെയിൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും ഇവരെ നിയോഗിക്കുന്നത്. ഇവർക്കുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ BE or BTech 60% മാർക്ക്, അല്ലെങ്കിൽ MBAക്ക് ഫസ്റ്റ് ക്ലാസ്, അല്ലെങ്കിൽ MCAക്ക് അല്ലെങ്കിൽ MSc IT ഇവയിൽ ഫസ്റ്റ് ക്ലാസ് നേടിയാൽ ഇനി BSc അല്ലെങ്കിൽ BCOM അല്ലെങ്കിൽ BSc IT എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടിയവർ അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഇൻ ഫിനാൻസ്, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, ലോജിസ്റ്റിക് ഓർ മെറ്റീരിയൽ മാനേജ്മെന്റ്, ഈ 4 വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ നേടിയവർക്കും, അതായത് BSc ബിരുദത്തിന് ശേഷം PG ഡിപ്ലോമ ഈ 4 വിഷയങ്ങൾ നേടിയവർക്കും SSC ലോജിസ്റ്റിക്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ വിഭാഗമാണ് SSC ATC എയർ ട്രാഫിക് കൺട്രോളർ, SSC പൈലറ്റ്, SSC ഒബ്സർവർ ഈ കാറ്റഗറിയിലുള്ളവർക്കും ഉള്ള പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ കേഡറിലേക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിന്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ BE BTechന് 60% മാർക്കാണ്. ഇതിൽ ഒരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് SSC പൈലറ്റിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷിനും 60% മാർക്ക് +2 തലത്തിൽ നേടിയിരിക്കണം. ഈ 3 കാറ്റഗറിക്കാണ് പൊതുവായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് പുരുഷന്മാർക്ക് മാത്രമുള്ള ചില കേഡേഴ്സ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. 1 SSC EXIT എന്ന് പറയും, അതായത് SSC എക്സിക്യൂട്ടീവ് IT. രണ്ടാമത്തത് SSC ജനറൽ സർവീസ് ഹൈഡ്രോ കേഡർ. മൂന്നാമത്തത് SSC എഞ്ചിനീയറിംഗ് ബ്രാഞ്ച്.
നാലാമത്തത് എസ് എസ് സി ഇലക്ട്രിക്കൽ ബ്രാഞ്ച്, അഞ്ചാമത്തത് എസ് എസ് സി എഡ്യൂക്കേഷൻ, ആറാമത്തത് എസ് എസ് സി പൈലറ്റ് നോൺ എം ആർ. നമ്മള് മറ്റേ പൊതുവായി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിന്റെ പറഞ്ഞത് പൈലറ്റ് എം ആർ എന്നാണ്, മാരിടൈം റീകണൻസ്. ഇവിടെ എസ് എസ് സി പൈലറ്റ് എൻ എം ആർ, ഇതിനും ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ഓരോന്നിന്റെയും യോഗ്യതകൾ എന്താണെന്ന് നോക്കാം. എസ് എസ് സി ഐ ടി അതിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ബിടെക്കിന് 60% മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബി ഇ ഓർ ബിടെക് അതായത് കമ്പ്യൂട്ടർ സയൻസ്, ഐ ടി, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്നിവയിൽ 60% മാർക്ക് യോഗ്യത നേടിയവർക്ക് അപ്ലൈ ചെയ്യാം. ബി എസ് സി ഐ ടിക്ക് ഫസ്റ്റ് ക്ലാസ് മേടിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. കമ്പ്യൂട്ടർ സയൻസിൽ എം ടെക്കിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എം എസ് സി കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഐ ടി അതിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. എം സി എക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പം ഇത്രയും വിഷയങ്ങളിൽ ഫസ്റ്റ് ക്ലാസ് നേടിയ ആളുകൾക്ക് ഈ എസ് എസ് സി എക്സിക്യൂട്ടീവ് ഐ ടി ഫീൽഡിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞത് എസ് എസ് സി ജനറൽ സർവീസ് ജി എസ്, അതിലേക്ക് ബിടെക്കിന് 60% മാർക്ക് അല്ലെങ്കിൽ ബിഇക്ക് 60% മാർക്ക് ഉള്ളവർക്കെല്ലാം ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിൽ ഹൈഡ്രോ കേഡർ എന്ന് പറഞ്ഞ ഡിവിഷൻ ഉണ്ട്, അതിനകത്തും ഈ പറഞ്ഞ ബിടെക് അല്ലെങ്കിൽ ബിഇക്ക് 60% മാർക്കുള്ള പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തത് എസ് എസ് സി എഞ്ചിനീയറിംഗ് ബ്രാഞ്ച്, അതിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബിടെക് അല്ലെങ്കിൽ ബിഇക്ക് 60% മാർക്കുള്ള യുവാക്കൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ്, മെറ്റലർജി എഞ്ചിനീയറിംഗ്, മറൈൻ എഞ്ചിനീയറിംഗ്, കൺട്രോൾ എഞ്ചിനീയറിംഗ്, പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ്, ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ്. ഈ വിഭാഗത്തിലുള്ള എഞ്ചിനീയറിംഗ് നേടി 60% കൂടുതൽ മാർക്കുള്ള ആള് യുവാക്കൾക്ക് ഈ എസ് എസ് സി എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അടുത്തത് എസ് എസ് സി ഇലക്ട്രിക്കൽ ബ്രാഞ്ചാണ്, ഇതിലേക്കും ബി ഇ അല്ലെങ്കിൽ ബിടെക്കിന് ബി ഇ ബിടെക്കിന് 60% മാർക്കുള്ള യുവാക്കൾക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പവർ എഞ്ചിനീയറിംഗ്, പവർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ്, ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്. ഈ വിഭാഗം, അതായത് മൊത്തത്തിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട ആ വിഭാഗത്തിലുള്ള എഞ്ചിനീയറിംഗ് കഴിഞ്ഞ, ഫസ്റ്റ് ക്ലാസ്സോടുകൂടി എഞ്ചിനീയറിംഗ് കഴിഞ്ഞ യുവാക്കൾക്കാണ് ഈ എസ് എസ് സി ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത. ഈ അടുത്തത് എസ് എസ് സി എഡ്യൂക്കേഷൻ ബ്രാഞ്ചാണ്. ഈ എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് എം എസ് സി മാത്സ് അല്ലെങ്കിൽ ഓപ്പറേഷൻ റിസർച്ച് വിത്ത് ബി എസ് സി ഫിസിക്സ് വിത്ത് ഫസ്റ്റ് ക്ലാസ് മാർക്ക്. അപ്പൊ ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞതിന് ശേഷം എം എസ് സി മാത്സ് ഓപ്പറേഷൻ റിസർച്ച് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഫസ്റ്റ് ക്ലാസ് മാർക്ക് മേടിച്ചവർക്ക് ഈ എസ് എസ് സി എഡ്യൂക്കേഷൻ സെക്ടറിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തത് ഫസ്റ്റ് ക്ലാസ് ഇൻ ബി എസ് സി മാത്സ് വിത്ത് എം എസ് സി ഫിസിക്സ് ഓർ ന്യൂക്ലിയർ ഫിസിക്സ്. ബി എസ് സി മാത്സിന് ഫസ്റ്റ് ക്ലാസ് നേടിയതിന് ശേഷം എം എസ് സി ഫിസിക്സിലോ ന്യൂക്ലിയർ ഫിസിക്സിലോ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തത് എം എസ് സി അറ്റ്മോസ്ഫിയറിക് സയൻസ്, ഓഷനോളജി, മെറ്റീരിയോളജി ഇതിലെല്ലാം ഫസ്റ്റ് ക്ലാസ് നേടിയവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പം എഞ്ചിനീയറിംഗ് ബി ഇ ബി ടെക് നേടിയവർക്കും ഈ സെക്ടറിലേക്ക് 60% മാർക്ക് നേടിയ ആളുകൾക്കും ഈ എസ് എസ് സി എഡ്യൂക്കേഷൻ വീക്കിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഉള്ളത് എസ് എസ് സി പൈലറ്റ് നോൺ എം ആർ എന്നുള്ളത്, 60% കൂടുതൽ എഞ്ചിനീയറിംഗിന് മാർക്ക് കരസ്ഥമാക്കിയവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് കൂടാതെ 10th-ഉം 12th-ഉം 60% കൂടുതൽ മാർക്കുണ്ടായിരിക്കണം. കൂടാതെ 12th-ൽ ഇംഗ്ലീഷിന് 60% കൂടുതൽ മാർക്കുണ്ടെങ്കിൽ മാത്രമേ എസ് എസ് സി എൻ എം ആറിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. ഇതാണ് പുരുഷന്മാർക്ക് മാത്രം ഇന്ത്യൻ നേവിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സ്ട്രീമുകൾ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ യോഗ്യതകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ തുടങ്ങിക്കോളൂ. പക്ഷെ ദയവായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വർഷത്തെ June 2021 ഐനെറ്റ് നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. കൊറോണയുടെ അല്ലെങ്കിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അത് ഇപ്പോൾ നിലവിൽ നടക്കുന്നത് നമ്മളുടെ മാർക്കിന്റെ ബേസിൽ ഇന്ത്യൻ നേവി നിശ്ചയിക്കുന്ന കട്ട് ഓഫ് വെച്ചിട്ട് എസ് എസ് ബിക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടാണ് ഇപ്പോഴത്തെ സെലക്ഷൻ പ്രോസസ് നടക്കുന്നത്. അടുത്ത ഐനെറ്റ് നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് കാത്തിരിക്കാം.
നിങ്ങളുടെ യോഗ്യതകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അതിന് പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. കരിയർ സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. ഗുഡ് ബൈ.